Hey all, Assalamu alaikum. Welcome back to yet another new vlog. അപ്പോൾ നമ്മൾ ഖത്തറിലെത്തിയിട്ടുള്ള ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. ഇതിൽ അന്നത്തെ ഒരു ഡേ എങ്ങനെ സ്പെൻഡ് ചെയ്ത് എന്നുള്ളതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം തന്നെ എണീറ്റ് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ റോസിനൊന്ന് നന്നാക്കുക എന്നുള്ളതിന് ഒരു 3-4 ചെടിയെ വാങ്ങിയിട്ടുള്ളൂ, പക്ഷേ ഇത് വാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആയിട്ടോ. മോർണിംഗ് നല്ല രസമില്ല കാണാൻ, ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. പിന്നെ ഈ റോസ് വാടാനുള്ള റീസൺ എനിക്ക് തോന്നുന്നു ഞാൻ വാട്ടർ ചെയ്യാത്തതാണെന്ന്. അപ്പം നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പുട്ടും ചെറുപയറും ഉണ്ടാക്കിയത്. നാട്ടിൽ നിന്ന് ഇതൊന്നും ഉണ്ടാക്കലേ ഇല്ല കേട്ടോ, പക്ഷേ ഇവിടെ വന്നിട്ട് ഇതാണ് പിന്നെ ഈസി. പെട്ടെന്നൊരു 10-15 മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാക്കി എടുക്കാമല്ലോ. പിന്നെ അടുത്ത പരിപാടി ഇതാ, എൻ്റെ ഹബ്ബിനെ പോയി വിളിക്കില്ല. സീനെ വിളിച്ചിട്ട് 3 hour കഴിഞ്ഞിട്ടാണ് എണീറ്റത്, കാരണം ഇന്ന് ലേറ്റായിട്ട് ഓഫീസിൽ പോകണ്ടു. പിന്നെ അതിന് ശേഷമുള്ള ടൈം പാത്രമെല്ലാം കഴുകി വെക്കുന്നതാണ്. കാരണം നേർക്കന്നേരം ഉള്ളത് ചെയ്താൽ നമുക്ക് അത്ര ഹെവി ആയിട്ട് പണി അങ്ങ് ഫീൽ ചെയ്യില്ല. പിന്നെ അടിച്ചു വാരൽ, തുടക്കൽ, ഇതെല്ലാം തന്നെ എല്ലാവരും ചെയ്യുന്ന പരിപാടി. അപ്പം സീനെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലാന്ന് തോന്നിയത് എനിക്ക് നന്നായി വിശക്കുന്നുണ്ടായിന്. അപ്പം പിന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ സീ എണീറ്റപ്പം വീഡിയോ എടുക്കണ്ട എന്നുള്ളൊരു ഇതുണ്ടേനു. അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്തായാലും വീഡിയോ എടുക്കണ്ടേ അല്ലേ. ആ ഒരു ഇതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ആൾ പിന്നെ ഓഫീസിലേക്ക് പോയി. പിന്നെ അതിനുശേഷം എനിക്കുണ്ടായൊരു പണിയെന്ന് വെച്ചാൽ മുകളിൽ ടെറസിലേക്ക് കയറുന്ന സ്റ്റെപ്പായിട്ടാണ് ഇത്. അപ്പം ജസ്റ്റ് ഒരു സൈഡിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം കയ്പ്പൊക്കെ ഉണ്ടല്ലോ, ഇതിന്ന് 3-ാമത്തെ ദിവസമാണ് ഉണക്കാനിടുന്നത്. എന്നിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ലഞ്ചാണ് കേട്ടോ. എന്തായാലും ഈവനിങ് വന്നിട്ടേ ഫുഡ് കഴിക്കുള്ളൂ. അപ്പം പിന്നെ ഞാൻ ഇന്ന് വെണ്ടക്ക വറവുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. എണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വരുന്ന ടൈം ഉള്ളി, വെണ്ടക്ക, ക്യാരറ്റ്, പിന്നെ പച്ചമുളക് 2-3 കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇതൊന്ന് വാടി വരുന്ന ടൈം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഒന്നും കൂടി എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് അധികം പൊടിൻ്റെ ആവശ്യമൊന്നുമില്ല. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ആവശ്യമുള്ളൂ. കുരുമുളക് പൊടി എല്ലാവരും ഇടുമെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ ഞാൻ കുറച്ച് സ്പൈസി ആക്കാൻ വേണ്ടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ തേങ്ങ ഒരു 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം, കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എല്ലാ ദിവസവും ഞാൻ ഈ റെസിപ്പി എല്ലാം ഫോളോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളിൻ്റെ കഷ്ണമെല്ലാം ആഡ് ചെയ്യുക. ഇന്ന് ഞാനത് ഇട്ടിട്ടില്ല. അപ്പോൾ ഈ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് റെസിപ്പി എന്ന് പറയുന്നത് കട്ടിൽ ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയാണ്. സാധാ കൂന്തലെല്ലാം പോലെ തന്നെയുള്ള അതേ സെയിം ഒരു ടേസ്റ്റെല്ലാം ഉള്ളൊരു സംഭവമാണ് കട്ടിൽ ഫിഷ്. ഇത് ഫസ്റ്റ് ടൈമായിട്ട് ഇവിടെ വന്നിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ലേശം വെള്ളം കൂടി ഇട്ട് 4-5 വിസിൽ വരുന്നത് വരെ ഒന്ന് വെച്ച് അതൊന്ന് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ടൈം പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് മോരുവെള്ളമാണ്. കാരണം നമ്മൾ കിച്ചണിലെല്ലാം നിന്ന് പണിയെടുത്ത് ടയേർഡാകുന്ന ടൈം ഇതൊരു നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ് കേട്ടോ. ഇതിൽ ട്രൈ ചെയ്തിട്ടില്ല, എന്തായാലും കുടിച്ച് നോക്കുക. പിന്നെ ചോറെല്ലാം കഴിക്കുന്നതിന് മുന്നേ കുടിക്കുന്നതാണെങ്കിൽ നമുക്ക് അത്ര വിശപ്പും ഉണ്ടാവില്ല, കൂടുതൽ റൈസ് കഴിക്കുകയും വേണ്ട, വെയിറ്റ് കൂടുകയും ചെയ്യില്ല, അങ്ങനെയെല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു 1/2 ടീസ്പൂണ് വിനീഗറും, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഇതുപോലെ മിക്സാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് എണ്ണ ചൂടായാൽ അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് മൂടി കൊടുക്കണം, കാരണം നന്നായിട്ട് ഫ്രൈ ചെയ്യുന്ന ടൈം പുറത്തേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഒരു സൈഡ് ഫുൾ ഫ്രൈ ആയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് മറ്റേ സൈഡ് ഒന്നും കൂടി ഫ്ലെയിം ഓൺ ചെയ്ത് ലോയിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നതായിരിക്കും ബെറ്റർ. എന്നാൽ പിന്നെ പുറത്തേക്ക് തെറിക്കുന്ന ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ കട്ടൽ ഫിഷ് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കൂന്തലിൻ്റെ അത്ര സോഫ്റ്റ് അല്ലെങ്കിലും ഫ്രൈ ചെയ്താൽ വേറെ തന്നെ ഒരു നല്ല ടേസ്റ്റാണ്.
വൈകുന്നേരം ഒരു 4:30 ആയപ്പോഴുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്, മുകളിൽ ടെറസ് എന്നുള്ളത്. നല്ല അടിപൊളി വ്യൂ ആണ്. ഒരു സൈഡ് സൺസെറ്റ് ആകാനായതും ഇപ്പുറത്തെ സൈഡ് ക്ലൗഡ്സിൽ വന്നിട്ട് രാത്രി ആകാനാകുമ്പോഴുള്ളൊരു വൈബ് ഉണ്ടല്ലോ, അത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈവനിങ് പുറത്ത് പോകേണ്ട ഒരു പ്ലാൻ ഉണ്ടേനും, പിന്നെ സീ എത്താതുകൊണ്ട് ഫ്ലോപ്പായി പോയി കേട്ടോ. പക്ഷെ എന്നാൽ അടുത്തൊരു വ്ളോഗിൽ പുറത്തെല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ അതുവരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.